എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോഫി കുര്യാക്കോസ്. കുക്ക് വിത്ത് സോഫിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. പടവലങ്ങയും ഫിഷും ഒക്കെ ചേർത്ത വളരെ രുചിയുള്ളൊരു സ്നാക്ക്. ഇതിനു മുമ്പ് ഞാനൊരു പടവലങ്ങ റിങ്സ് ഇട്ടിരുന്നു. അത് ഒത്തിരി പേര് കണ്ട് വളരെ നല്ലതാണെന്നും ഉണ്ടാക്കി നോക്കി എനിക്ക് കമൻസ് വന്നിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ചുകൂടെ രുചികരമായിട്ടാണ് ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഒരു ശ്രീലങ്കൻ ഡിഷാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ശ്രീലങ്കയിലുള്ള എൻ്റെ ഒരു സുഹൃത്താണ് ഈ റെസിപ്പി എനിക്ക് അയച്ചു തന്നത്. ഞാൻ ഇവിടെ ഇത് ഉണ്ടാക്കി നോക്കി, അപാര രുചിയാണ്. ആ റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതുന്നു. പടവലങ്ങയും മീനും കൂടാതെ വേറെ എന്തൊക്കെ ചേർത്താണ് ഈ അടിപൊളി സ്നാക്ക് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെയുള്ളൊരു പടവലങ്ങയാണ്. ഇതിൻ്റെ തൊലി ഒന്ന് ചീകിക്കളഞ്ഞിട്ട് മുറിച്ചെടുക്കണം. മീനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 4 അയലയാണ്. ഇത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കാനുള്ളതാണ്. പിന്നെ 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. ഒരെണ്ണം വലിപ്പമുള്ളതും 2 ചെറുതുമാണ്. ഒരു 1/4 ഭാഗം ക്യാരറ്റ്. ഇതൊരു വലിയ ക്യാരറ്റ് ആയിരുന്നതുകൊണ്ട് അതിൻ്റെ 1/4 ഭാഗം എടുത്തിട്ടുള്ളൂ. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കണം. 2 മീഡിയം സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത്. 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി. ഇത് അരിഞ്ഞതിന് ശേഷമാണ് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ഉള്ളത്. 4 വെളുത്തുള്ളി അല്ലി. ഇത് സാമാന്യം മുഴുത്ത അല്ലിയായിരുന്നു, അതും പൊടിയായിട്ട് അരിഞ്ഞത്. ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് 1 കുടംപുളി ഞാൻ വെള്ളത്തിലിട്ടിരിക്കുന്നത്. ഇത് മീൻ വേവിക്കുന്ന കൂടെ ഇടാനുള്ളതാണ്. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവ ചൂടാക്കി പൊടിച്ചത്, വെളിച്ചെണ്ണ, കറിവേപ്പില ഇതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കണം, ഉപ്പ്, 3 മുട്ട, 6 കഷ്ണം ബ്രെഡ് ഇതൊന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് ആദ്യമേ ഈ മീനൊന്ന് വേവിച്ചെടുക്കണം. അതിന് ഞാനൊരു മൺചട്ടിയിലേക്ക് മാറ്റുവാണ്. അതിലേക്ക് പുളി ചേർക്കണം. ഇത് 1 കഷ്ണം പുളിയാണ്. ഞാനിത് 3ആയിട്ട് മുറിച്ച് കുറച്ച് നേരമായിട്ട് വെള്ളത്തിലിട്ടിരുന്നതാണ്. പിന്നെ ഇത് വേകാനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. നമുക്കിതിൻ്റെ അകത്ത് ചാറ് അങ്ങനെയൊന്നും വേണ്ട. ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മതി. അതിനുള്ള വെള്ളം മതി. ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മീൻ വേകുന്ന സമയത്ത് ബാക്കി സവാളയെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ചൂടായ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആദ്യമേ നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞതിടാം. വെളുത്തുള്ളി ഒന്ന് മൂത്തിട്ടുണ്ട്. ഇഞ്ചി ചേർക്കാം. പച്ചമുളകും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർക്കാം. ഇത് നമുക്ക് കട്ട്ലറ്റിനൊക്കെ വഴറ്റിയെടുക്കുകയില്ലേ, അതുപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ചേർക്കാം. മീൻ ഉപ്പിട്ടാണ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് വേണം ബാക്കി ഇനി ഉപ്പ് ചേർക്കാൻ. ഇപ്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പില ഒന്ന് മുറിച്ചിട്ടാൽ നല്ലതാണ്. നമ്മളത് ഉരുട്ടിയെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും ഒത്തിരി ഇങ്ങനെ പുറത്തോട്ട് നിൽക്കുന്നത്. അത് കുറച്ച് ചെറുതായിരിക്കുന്നതാണ് നല്ലത്. ഇഞ്ചിയും പച്ചമുളകും സവാളയൊക്കെ പച്ചമണം മാറി ഒന്ന് വഴന്ന് കിട്ടണം.
സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി കളർ മാറുമൊന്നും വേണ്ട, നന്നായിട്ട് വഴന്നതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ മതി. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി. ഇത് മീനായതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ഉലുവാപ്പൊടി ചേർത്തത്. ഈ പൊടികളുടെയും പച്ചമണം മാറിക്കിട്ടണം. അതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. ഞാൻ ചെറിയ ഹോളിലാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ക്യാരറ്റ് ഒത്തിരി അങ്ങോട്ട് വെന്ത് പോകുമൊന്നും വേണ്ട, എന്നാൽ അതിൻ്റെ പച്ചപ്പൊന്ന് മാറിക്കിട്ടണം. ക്യാരറ്റ് ഒന്ന് വേകാനായിട്ട് ചെറു തീയിൽ മൂടി വെക്കാം. ഇതിനകത്ത് വെള്ളം ഒന്നും ചേർക്കണ്ട. മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ദശ മാത്രം നമുക്ക് എടുക്കണം, മുള്ള് മാറ്റണം. മുള്ളൊട്ടും വരരുത്, മുള്ളില്ലാത്ത വിധത്തിൽ ദശ മാത്രം എടുക്കണം. ഇതിൻ്റെ അത് ചെറിയ മുള്ളൊക്കെ മാറ്റിക്കളയണം. കാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മുള്ള് മാറ്റി വെച്ചിരിക്കുന്ന മീൻ ചേർക്കാം. ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇതിനകത്ത് കിടന്ന് തന്നെ ഉടച്ചെടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഞാനിത് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്, പുഴുങ്ങിയതിന് ശേഷം ഇത് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്, അതും കൂടെ ചേർക്കാം. മീൻ പുളി ഇട്ട് വേവിച്ചത് കൊണ്ട് ഇനി ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് നാരങ്ങാനീര് ചേർക്കണ്ട. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഈ സമയത്ത് നാരങ്ങാനീര് അല്പം ചേർക്കണം. പുളി ഇല്ലാതെയാണ് മീൻ വേവിച്ചതെങ്കിൽ ഇതിൻ്റെ അകത്ത് നാരങ്ങാനീര് ചേർക്കണം. നന്നായിട്ട് ഇത് ഉടച്ചെടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കൈ കൊണ്ട് നമുക്കൊന്നുകൂടെ കുഴയ്ക്കാനുള്ളതാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം, തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പടവലങ്ങ തൊലിയൊക്കെ കളഞ്ഞ് 1 ഇഞ്ച് കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതുപോലെ മുറിച്ച് ഇതിൻ്റെ അകത്തെ പാടയും കുരുവെല്ലാം മാറ്റി വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് അടിച്ച് വെക്കാം. അതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഓരോ പടവലങ്ങയിലും ഈ കൂട്ട് ഫില്ല് ചെയ്ത് വെക്കാം. ഇപ്പം പടവലങ്ങ എല്ലാം ഇതുപോലെ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് അമുക്കി വെച്ച് വേണം ഫില്ല് ചെയ്ത് വെക്കാനായിട്ട്. ഫില്ല് ചെയ്ത പടവലങ്ങ നമുക്ക് മുട്ടയിലേക്ക് മുക്കാം. മുട്ടയിലേക്ക് മുക്കി കഴിഞ്ഞിട്ട് അത് ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കണം.
ഇതുപോലെ പൊതിഞ്ഞ് മാറ്റി വെക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇടാം. ഇട്ട ഉടനെ ഇത് തൊടരുത്. അത് ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് മറിച്ചിടണം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ കൂട്ടരുത്. പടവലങ്ങ ഒന്ന് വെന്ത് കിട്ടണം. ബാക്കി ഫില്ലിങ്ങും എല്ലാം വെന്തതാണ്. കൂട്ടി വെച്ചിരുന്ന മീഡിയം ഫ്ലെയിമിൽ നിന്ന് അല്പം കൂടെ കുറച്ച് വെക്കാൻ നല്ലത്. അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. നമ്മുടെ പടവലങ്ങ മീൻ കട്ട്ലേറ്റ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. നമുക്ക് ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല പുതുരുചിയിലുള്ള ഈ സ്നാക്ക് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.